കേരളത്തില് ധാരാളം കോടതികളുണ്ട്, ജഡ്ജിമാരുണ്ട്, ധാരാളം അഡ്വക്കേറ്റുമാരുണ്ട്. അതിൽ ദേശീയ ബോധവും രാഷ്ട്രസ്നേഹവുമുള്ള വലിയൊരു വിഭാഗം അഡ്വക്കേറ്റുമാര് ക്രിസ്ത്യൻ ഹിന്ദു മുസ്ലിം സമൂഹത്തിലുമുണ്ട്. ഈ നാടിനോടും നാടിൻ്റെ സംസ്കാരത്തോടും താല്പര്യമുള്ളവർ കെമാൽ പാഷയുടെയൊക്കെ വരികൾ കേട്ടാൽ, ജസ്റ്റിസ് കെ ടി തോമസിൻ്റെയൊക്കെ വരികൾ കേട്ടാൽ നമുക്കത് ആകാശത്തോളം ഉയർത്തി അവരുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന ലെവലിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും, സാധിക്കണം. ഞാൻ ഇത്രയും പറയാൻ കാരണം, ഒരുപക്ഷെ കേരളത്തിൽ ഹിന്ദു വിരുദ്ധമായത് അതിശക്തമായിട്ട് നടക്കുന്നു. അതിശക്തമായിട്ട് ഹൈന്ദവ ധർമ്മത്തിനും ഹൈന്ദവ സംസ്കാരത്തിനുമെതിരെ വിനായക ചതുർത്ഥിയുടെ പ്രൊസഷൻ, വിനായക നിമജ്ജനത്തിന് കടകംപള്ളി സുരേന്ദ്രനൊക്കെ നിൽക്കുന്നു. എല്ലാ മന്ത്രിമാരും ഹിന്ദുക്കളുടെ കാര്യങ്ങൾക്ക് ഇപ്പോൾ പങ്കെടുക്കുന്നുണ്ട്. വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനത്തിനും ആഘോഷത്തിനും മന്ത്രിമാരിപ്പോൾ പങ്കെടുത്തു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ മിനിങ്ങാന്നൽ വിശ്വകർമ്മ ജയന്തിയിൽ മന്ത്രിമാർ പങ്കെടുത്തിട്ടുണ്ട്. വിശ്വകർമ്മ എന്നൊക്കെ പറയാൻ പക്ക ഹിന്ദു കാര്യങ്ങളാണ്. ഒരു വശത്ത് നിന്ന് ഹൈന്ദവ സംസ്കാരത്തെയും ഹൈന്ദവ ദേവതാസങ്കല്പത്തെയും ഹൈന്ദവ ക്ഷേത്രങ്ങളെയും നശിപ്പിച്ച് കൊന്ന് കൊലവിളിക്കുന്ന രീതി, മറ്റൊരു വശത്ത് ക്രിസ്ത്യൻ പള്ളിയിൽ നിന്ന് വെള്ളപ്പൊക്കത്തിന് ഒന്നും ചോദിച്ചിട്ടില്ല, മുസ്ലിം പള്ളികളിൽ നിന്ന് ഒന്നും ചോദിച്ചിട്ടില്ല, അവരും കാര്യമായിട്ടൊന്നും കൊടുത്തിട്ടുമില്ല. പക്ഷേ ഹിന്ദു അമ്പലങ്ങളിലും ദേവസ്വം ബോർഡിൽ നിന്ന്, ശബരിമലയിൽ നിന്നും, ഗുരുവായൂരിൽ നിന്ന്, മലബാർ ദേവസ്വം ബോർഡിൽ നിന്നൊക്കെ കോടികളാണ് കൈയിട്ട് വരാനായിട്ട് നിർബന്ധിച്ചിരിക്കുന്നത്. തടഞ്ഞത് കോടതിയാണ്. ഞാനിത് പറയാൻ കാരണം, നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്കുള്ള നിരക്ക് അസാധാരണമായി കൂട്ടിയപ്പോൾ സ്റ്റേ ചെയ്യാതെ വാദം കേൾക്കാൻ 21-ാം തീയതി കോടതി തീരുമാനമായി. അത് കോടതിയിൽ സ്റ്റേ ചെയ്യിച്ചുകൊണ്ട് ചെയ്തിരുന്നെങ്കിൽ സാധിക്കുന്നത് നടക്കട്ടെ. ഏതായാലും എവിടെയെല്ലാം ഹിന്ദുവിനെതിരെ എന്തെല്ലാം നടക്കുന്നുവോ അതിനെല്ലാം ആ പ്രദേശത്തെ നല്ല അഡ്വക്കേറ്റുമാരെ ഉപയോഗിച്ച് കോടതിയിലേക്ക് പോയാലേ ഹിന്ദുവിനിവിടെ ജീവിക്കാൻ സാധിക്കുള്ളൂ എന്ന നിലവാരത്തിലെത്തിച്ച സ്ഥിതിക്ക് അത് കോടതിയിലേക്ക് എത്തിക്കണം. കഴിവുള്ള അഡ്വക്കേറ്റുമാരെ കൊണ്ട് കേസ് കൈകാര്യം ചെയ്യിക്കണം. 200,000 വ്യക്തികൾ ഈ വെള്ളപ്പൊക്കത്തിന് വിധേയമായി ദുഃഖമനുഭവിക്കുന്നവരെ സഹായിക്കാൻ ഒറ്റ ദിവസം സെപ്റ്റംബർ 1 പ്രവർത്തിച്ചു എങ്കിൽ ആ 200,000 മാൻ പവറിൽ കുറേ അഡ്വക്കേറ്റുമാരുണ്ട്. എല്ലാ ഹിന്ദു സംഘടനകളിലും ഹിന്ദുത്വ ബോധമുള്ള അഡ്വക്കേറ്റുമാരുണ്ട്, എല്ലാ പ്രദേശത്തും ഉണ്ട്. അതുകൊണ്ട് ഈ പമ്പാനിരക്ക് പോലെയും അമ്പലത്തിലിട്ട് അമ്പലത്തിൽ നിന്ന് കൈയിട്ട് വാരുന്നതിനെക്കുറിച്ചും ക്ഷേത്ര ഭൂമിയെക്കുറിച്ചും ക്ഷേത്രത്തിലെ തിന്മകളെ ഇമ്പോസ് ചെയ്യുന്നതിനെക്കുറിച്ചും ഇവരെ കൊച്ചിൻ ദേവസ്വം ബോർഡിലൊക്കെ യാതൊരു നിയന്ത്രണവുമില്ലാതെ ഇടതുപക്ഷ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നു എന്ന് ജന്മഭൂമിയിൽ വാർത്ത വന്നു. ദേവസ്വം ബോർഡ് ഒരു പുറമ്പോക്ക് മാതിരിയാണ്. അതിനെയൊക്കെ തടയിടാൻ നല്ല കഴിവുള്ള അഡ്വക്കേറ്റുമാരെ ഉപയോഗിച്ച് എല്ലാം കോടതിയിലെത്തിക്കുക. ടി ജി മോഹൻദാസ് ചെയ്തതുപോലെ തന്നെ ഈ 16-ോ 18-ോ ഷട്ടറോ ഒരുമിച്ച് പൊക്കിയിട്ട് ഈ ഗവൺമെന്റ് ഉണ്ടാക്കിയ ദുരിതമാണിത്. ഇത് പ്രകൃതിക്ഷോഭമൊന്നുമല്ല, ഭംഗിയായിട്ട് ജസ്റ്റിസ് കമാൽ പാഷ അത് പറഞ്ഞിട്ടുണ്ട്. ഇത് മനുഷ്യനുണ്ടാക്കിയതാണ്. വിവരദോഷികളും വിദ്യാഭ്യാസം ഇല്ലാത്തവരും ഉണ്ടാക്കിയെന്ന് പറയുന്നതായിരിക്കും, ആ വാക്ക് അദ്ദേഹം ഉപയോഗിച്ചില്ല. അതുകൊണ്ട് അതിന് ട്രിബ്യൂണൽ വേണമെന്നെല്ലാം അദ്ദേഹം പറഞ്ഞത് ഇന്നലെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഓർമ്മിക്കാനുള്ളത് ഇതെല്ലാം കോടതിയിലേക്ക് പോകുമെന്ന ഓർമ്മ വേണം. അതാണ് ടി ജി മോഹൻദാസ് ഹൈക്കോടതിയിൽ കേസ് കൊടുത്ത അദ്ദേഹവും അഡ്വക്കേറ്റാണ്. ഓരോ ഡോക്യുമെന്റും കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും സ്റ്റേറ്റ് ഗവൺമെന്റിൽ നിന്നും ഉണ്ട്. എപ്പോഴാണ് റെഡ് അലർട്ട് കൊടുത്തത്, അത് കാര്യമാക്കാതിരുന്നത്, ഷട്ടർ തുറന്നത് അറിയിക്കാതിരുന്നത്, ജനങ്ങൾക്കുണ്ടായ ദുരിതം എല്ലാത്തിനെയും ഡോക്യുമെന്റഡ് വീഡിയോ ഉള്ള ഒരു മനുഷ്യനാണ് കോടതിയിൽ പോയിരിക്കുന്നത്, ടി ജി മോഹൻദാസ്.
നമ്മുടെ നാടിൻ്റെ പൈതൃകം കേരളത്തിൽ നമുക്കിനിയൊരു ഒരു കംബോഡിയയാവാനോ ചൈനയാവാനോ റഷ്യയും സ്റ്റാലിൻ്റെ ഉക്രൈനുമാവാനോ ക്യൂബ ആവാനോ ഒന്നും നിൽക്കാൻ നേരില്ല. കേരളം ഭാരതത്തിൻ്റെ അവിഭാജ്യ ഘടകമായ കേരളം തന്നെയായി കേരളത്തിലെ ഹിന്ദുക്കൾ എസ് എൻ ഡി പി ആയാലും എൻ എസ് എസ് ആയാലും അതിലെ നേതാക്കന്മാരെന്ത് പറയുന്നു പറയുന്നില്ല എന്നുള്ളതല്ല, നമ്മളെന്ത് ചെയ്യണം ചെയ്യണ്ട എന്ന് തീരുമാനിച്ച് ഒരു ഗവൺമെൻറ്റിൻ്റെയും സഹായമില്ലാതെയാണ് സേവാഭാരതി ഈ പ്രവർത്തികൾ മുഴുവനും ചെയ്തത്. അതേപോലെ ഒരു ഗവൺമെൻറ്റിൻ്റെയും സഹായമില്ലാതെ നമ്മുടെ ക്ഷേത്രങ്ങളെയും അനുഷ്ഠാനങ്ങളെയും സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഈ മന്ത്രിമാരെയും വിളിക്കണം, തീർച്ചയായിട്ടും അവരെയും വിളിക്കണം. അവരെ മാറ്റി നിർത്താനൊന്നും പാടില്ല. നാരായണ ഗുരു പറഞ്ഞ പോലെ ആരെയും ചവിട്ടി പുറത്താക്കേണ്ട, എല്ലാവരെയും അടിച്ചകത്താക്കാൻ സാധിക്കണം. സാധിക്കട്ടെ. കോടതി ഈ കാര്യങ്ങളിൽ ഇടപെടുന്നുള്ളത് ഉറപ്പാണ്. നമ്പി നാരായണൻ്റെ 24 വർഷത്തെ തപസ്സാണ് ഇവിടെ കൊണ്ട് എത്തിച്ചതെന്ന് മറക്കരുത്. അതുപോലെ തന്നെ കന്യാസ്ത്രീകളുടെ സമരവും പിന്നെ കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ പോക്കും അവസാനം രോഗം വന്ന് ചികിത്സിക്കാൻ പോകേണ്ടി വന്നതുമൊക്കെ കൂടി ചേർത്ത് വായിക്കേണ്ട, വേറെ വേറെ വായിച്ചാലും നമുക്ക് കുറേയധികം കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാനുണ്ട്. പ്രണാമം, നമസ്കാരം.